ഹലോ, ഞാൻ സുനി സജീവ്, രേവതി വെഡ്ഡിംഗ് കളക്ഷൻ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മോറ്റുര, നിയർ റബ്ബർ സൊസൈറ്റി. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. 2022 സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, നന്മയുടെ വർഷമാകട്ടെ. സകല നന്മയിലും നിങ്ങൾ യഥാസ്ഥാനപ്പെടുത്തട്ടെ. പൂർണ്ണ ആരോഗ്യവും ദീർഘായുസ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. മക്കളെ മക്കളുടെ മക്കളെ കാണാനും നന്മ കാണാനും നന്മ അനുഭവിക്കുവാനും യേശുമ്പ്ര നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മക്കളൊക്കെ ക്രിസ്തു യേശു ലോകപ്രശസ്തരാകുന്നത് കാണാനുള്ള ഭാഗ്യം കിട്ടട്ടെ. ഒരു വചനം വായിച്ചിട്ട് തുടങ്ങാവേ. ഇപ്പൊ ഞാൻ പറഞ്ഞ അനുഗ്രഹങ്ങളെല്ലാം ആഗ്രഹമില്ലേ? എനിക്കിതെല്ലാം വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. ഞാനത് കേട്ടല്ലോ പറഞ്ഞേ. റോമർ 2:11 പറയാ, ദൈവത്തിന്റെ പക്കൽ മുഖവശ ഇല്ലല്ലോ. നമ്മൾ എപ്പോഴും ഓർക്കൂലേ, ഓ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം കേൾക്കണല്ലോ, അവനെന്ത് സമൃദ്ധി കൊടുക്കണേ, അതാ കൊടുക്കണേ. നമ്മുടെ കയ്യിലെ കുഴപ്പം തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മൾ കൽപ്പനകൾ ഫോളോ ചെയ്തല്ല പ്രാർത്ഥിക്കണം. നമ്മുടെ ജഡീക ആഗ്രഹം അമിതമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് അങ്ങനെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ സാധിച്ചിട്ടേ ഇല്ല. അതെൻ്റെ നന്മയാണ്. പക്ഷെ അത് എപ്പോഴും എനിക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല, അത് നന്മയാണെന്ന്. അത് പക്ഷെ ദൈവത്തിനറിയാം. മക്കള് പിന്നെ വിചാരിക്കുന്ന എല്ലാ കാര്യവും നമ്മൾ സാധിച്ചു കൊടുക്കാറല്ലോ. അതുപോലെ തന്നെ നമ്മുടെ നന്മയ്ക്ക് ദൈവത്തിനെ ആശ്രയിക്കുന്നതിന് പിന്നെ നന്മയല്ലാതെ ജീവിതത്തിൽ ഒന്നും വരില്ല. പിന്നെ നിങ്ങൾ വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കണ്ട. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ മനസ്സിലോർക്കും കേട്ടോ, ബിസിനസ്സുകാർക്ക് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ എന്തോ ഇതാണ്, ഭയങ്കര മാന്യാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയില്ലേ. അപ്പം ഞാനത് അത് നാവി പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് ചോദിക്കും, നീ എന്തിനാ ദൈവത്തിൻ്റെ മകൾ, അത് ആവശ്യമില്ലാത്തതൊന്നും പറയേ വേണ്ട. നമ്മൾ ദൈവത്തിൻ്റെ മക്കളെ പ്രത്യാശയുള്ളവരാകുക. ക്രിസ്തു യേശുവിൽ ഞാൻ ജയാളിയാകും. ആ പ്രത്യാശയുടെ വാക്കുകൾ മാത്രം പറഞ്ഞാൽ മതി. നെഗറ്റീവായിട്ടുള്ള ഒന്നും ഏറ്റെടുക്കണ്ട, അത് നമുക്ക് ആവശ്യമില്ല. അപ്പം ലോകത്തിൽ പലതും സംഭവിക്കും, അടുത്ത ബാധവനുണ്ട്, അങ്ങനെ ഇങ്ങനെ, അതൊന്നും നമ്മളേക്കണ്ട, അതിലേക്ക് നോക്കുകയും വേണ്ട. യേശു എൻ്റെ കർത്താവായത് കാരണം എനിക്ക് ഒരു ബാധ എടുക്കില്ല, ഒരു ദോഷം വരില്ല, ഒന്നിനും മുട്ടുണ്ടാകില്ല. ആമേൻ. യേശു ക്രിസ്തു എൻ്റെ കർത്താവ്. കർത്താവ് എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയാവോ? കർത്തൃത്വം നടത്തുന്ന, എന്ന് വെച്ചാൽ രാജാവ്. ഒരു ദൈവരാജ്യത്തിൽ നമ്മളെ ആക്കാനാണ് യേശു ക്രിസ്തു വന്നത്. ആ ദൈവരാജ്യത്തിൽ എല്ലാ നന്മയും അനുഭവിക്കണമെങ്കിൽ നമ്മൾ ആ രാജാവിൻ്റെ കൽപ്പന പ്രകാരം ആ രാജ്യത്തിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കണം. അപ്പോഴാണ് ആ രാജ്യത്തിലെ നന്മ. ഈ ഇന്ത്യയിൽ കിടന്നിട്ട് ഇന്ത്യയിലെ ഇന്ത്യൻ രാജ്യത്തിലെ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ നമ്മൾ എവിടെ കിടക്കണമെന്നറിയാലോ. ഇത് തന്നെ ദൈവരാജ്യത്തിലെ കൽപ്പനകൾ പാലിച്ചാൽ മാത്രമാണ് ദൈവരാജ്യത്തിലെ നന്മകളും സ്വസ്ഥതയും സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദൈവരാജ്യത്തിലെ കൽപ്പന പ്രമാണിച്ച് ആ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ അങ്ങ് താണിരുന്നാൽ അതെല്ലാം നമുക്ക് ഒരു ദോഷവും വരില്ല, ഒന്നിനും മുട്ടുണ്ടാകില്ല, ഒരു ബാധ നമ്മുടെ കൂടാരത്തിന് സമീപിക്കില്ല. കാരണം യേശു ക്രിസ്തു നമ്മുടെ കർത്താവായത് കാരണം. അപ്പോൾ ആ കർത്താവായിട്ട് നിങ്ങൾ ഹൃദയത്തിൽ യേശുവിനെ കർത്താവായിട്ട് സ്വീകരിക്കുക. അപ്പോൾ യേശു ക്രിസ്തു ലോകത്തിൻ്റെ ഏത് ജാതിക്ക് സ്വീകരിക്കാം. കാരണം യേശു ക്രിസ്തു എന്ന് പറഞ്ഞത് ലോകം ദൈവം സ്ഥാപിച്ചേക്കണതാണ്. യേശു ക്രിസ്തുവിനെ ലോകത്തിലെ ചരിത്ര പുരുഷനായിട്ട് നമ്മളെ ഒരു ഈ ലോകം മുഴുക്കുന്ന ആ ചരിത്ര പുരുഷൻ്റെ പുറകെയാണ്. അണ്ട് ആ ചരിത്ര പുരുഷനെ അറിയില്ലട്ടോ ആരും. ആ ചരിത്ര പുരുഷൻ്റെ പേര് പറയുമ്പോൾ തന്നെ അലർജിയാണ് എല്ലാവർക്കും. അതെന്തിനാ? അപ്പോൾ ഈ ചരിത്ര പുരുഷൻ്റെ പുറകെയല്ല ഭൂമി മുഴുക്കനും, ക്രിസ്തുവർഷമാണ് ഭൂമി മുഴുക്കനും ഫോളോ ചെയ്യണേ. അത് ആര് സ്ഥാപിച്ചു, എന്ത് സ്ഥാപിച്ചു എന്നുകൊണ്ട് ഒന്നും ഒരു കാര്യമില്ല. ദൈവം അല്ലാണ്ട് വേറെ ആരും സ്ഥാപിച്ചതല്ല. ദൈവത്തിന് മാത്രം അതൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പം ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ഷോൾ ഉണ്ട്, പേസച്ചാട്ടിൻ്റെ പെൻസിൽ ബോട്ടങ്ങൾ 3, 4, 5 അതൊക്കെ വന്നിട്ടുണ്ട് കുറേ. പിന്നെ കുറേ കുർത്തകളും ഉണ്ട്. സൈഡ് ഓപ്പൺ അല്ലേ. റിങ്കിൾ മെറ്റീരിയലില് നല്ല തിക്കായിട്ട് സിൽവറിൻ്റെ വർക്കും ഉണ്ട്, കയ്യിലും വർക്കുണ്ട്, ബോട്ടം ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ബോട്ടം. റിങ്കിളിൽ ബോട്ടം ഉണ്ട്. പെൻസിൽ പാൻ്റ് ആട്ടോ, ഒരു പലാസ പോലെ, ഭയങ്കര ടൈറ്റ് പെൻസിൽ പാൻ്റ് അല്ല, പലാസോ മോഡലാണ്. റേറ്റ് എത്ര? 1490. ലാർജ് തൊട്ട് ട്രിപ്ലക്സിൽ വരെ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. കഴിഞ്ഞ തവണ ഇവിടെ വർക്ക് വ്യത്യാസമുള്ളതായിരുന്നു, ഒരു പ്രാവശ്യം വർക്ക് വ്യത്യാസമായിരുന്നു, അപ്പോൾ ഭയങ്കര വിലക്കുറവായിരുന്നു. ഇത്തവണ നല്ല തിക്ക് വർക്കാ, റിങ്കിൾ മെറ്റീരിയലാ, കയ്യേലും വർക്കുണ്ട്. ഇത് ബ്ലാക്ക്, ഇത് പെട്ടെന്ന് തീരും കേട്ടോ. ബോട്ടോം കൂടെ ഉള്ള കാരണം പെട്ടെന്ന് തീരുവേ. പെട്ടെന്ന് എടുത്തോ. ലാർജ്, XL, XXL, XXXL അല്ലേ.
പെട്ടെന്ന് പെട്ടെന്ന് തീരും. അടിപൊളി നല്ല റെഡുണ്ട് കേട്ടോ. ആഷ് എന്റെ അപ്പ ഒത്തിരി കളേഴ്സ് ഉണ്ട്, നേവി ബ്ലൂ വരെയുണ്ട്. നല്ല കളറാട്ടോ ആഷൊക്കെ. ഈ വീഡിയോയിൽ എങ്ങനെയാന്ന് അറിയുമ്പോൾ ആഷ് ഒരു നല്ല സ്റ്റാൻഡേർഡ് കളറാ. ടോപ്പും ബോട്ടോടെ ഉള്ള കാരണം എല്ലാവർക്കും നല്ല, ഇനി ബോട്ടോ പെൻസിൽ പാൻറ് ഒന്നും തിരക്കിടക്കണ്ട. വേണമെങ്കിൽ ഷോള് നേവി ബ്ലൂ അല്ലെങ്കിൽ സിൽവർ ഷോള് ഇട്ട് സെറ്റ് ആക്കാം, അല്ല ഇങ്ങനെ ആയാലും കുഴപ്പമില്ലല്ലോ. ഷോള് ഇപ്പൊ അധികം ആൾക്കാർ യൂസ് ചെയ്യണില്ലോ. 1490. ഇനി ഒരു സ്ലബ് സിൽക്കിലൊരു അംബ്രല്ല ഫ്രോക്ക് ആട്ടോ. പുറകിൽ വള്ളിയുണ്ട്, കൈ 3/4 കൈ ഇതിൻ്റെ ഉള്ളിലുണ്ട്. വേണമെങ്കിൽ കൈ പിടിപ്പിക്കാം. ലൈനിങ് ഇല്ലല്ലോ, ലൈനിങ് ഇല്ല. പക്ഷെ ഭയങ്കര ഡിമാൻഡ് ഇവിടെ ഇതാണ്. ഹാൻഡ് വർക്ക് ഇത് ഇത്രേ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. റേറ്റ് ആഗസ്റ്റ് 99 ഉള്ളു. 4 മീറ്ററെങ്കിലും വേണം ഇത്. ഇതിൻ്റെ മെറ്റീരിയല് 130 രൂപ നമുക്ക് മീറ്ററിന്. സ്ലബ് സിൽക്കിന് ഹാൻഡ് വർക്ക് ഇത്രയും ചെയ്യണമെങ്കിൽ എന്നെയല്ല ഒരു 200 കൊടുക്കാണ്ട് പറ്റുമോ? അപ്പോൾ നോർത്തുക്കാം, തയ്യക്കൂലിയുടെ തുണിയുടെ കാശം ഹാൻഡ് വർക്ക് പോലും ആയിട്ടില്ല. അപ്പോൾ ഭയങ്കര ലാഭം. ഇത് കൊണ്ടുവന്നാൽ പെട്ടെന്ന് തീരും കേട്ടോ. പിള്ളേർക്കൊക്കെ നല്ലതാണ്. സ്ലീവ്ലെസ് ആയിട്ട് കുറച്ച് വേണമെങ്കിൽ ഇടാം. പിന്നെ ഇവിടെ വരെ വേണമെങ്കിൽ വണ്ണം ഇങ്ങനെ കുറയ്ക്കാൻ നല്ല എളുപ്പമല്ലോ. ഇവിടെ ഇങ്ങനെ വള്ളിയുണ്ട്, അംബ്രല്ല കുറയ്ക്കുകയോ വേണ്ട. നമുക്ക് ഓർഡർ ചെയ്യാൻ നല്ല എളുപ്പമാണ്. സൈസ് മീഡിയം. ഈ 16-17 വയസ്സുള്ള പിള്ളേർ വരുമ്പോൾ ഭയങ്കര പാടാണ് ഒരു ഡ്രസ്സ് കൊടുക്കാൻ. അപ്പോൾ ഇത് ഭയങ്കര നമുക്ക് സൗകര്യം. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ വരെ വാടാമല്ലോ. കളർ പീച്ച്. ഇത് കഴിഞ്ഞോണം വീഡിയോ ഇടാൻ കൊണ്ടുവന്ന വീഡിയോ ഇറങ്ങുന്നതിന് മുമ്പ് തീർന്നുപോയി. പിന്നെ എന്നാ ചെയ്യണേ? മെറൂൺ. അപ്പൊ ഞാൻ ഓർത്തു ആക്കാരപ്പ ഇടിച്ചു പറിച്ചെടുത്തോണ്ട് പോയപ്പോ ഞാൻ ഓർത്തു വീഡിയോ ഇട്ടേക്കാം. യെല്ലോ ഗ്രീൻ. സിസ് 99 ഉള്ളൂ എന്ന് ഓർക്കണേ. സ്ലബ് സിൽക്ക് ആയത് കാരണം റോ സിൽക്ക് ഫീലിംഗ് ആ. യെല്ലോ രണ്ട് യെല്ലോ ഉണ്ട്. പിങ്ക്. ഒരു കളർ തന്നെ ചോദിക്കാണ്ട് ഡിഫറെൻറ്റ് കളർ ചോദിക്കട്ടോ. ഇത് ഒരുമാതിരി എന്ത് പ്രായമുള്ളവർക്കും ഇടാം. നല്ല ടോൺ ടു ടോൺ വർക്കും ഉണ്ട്, നല്ല സംഭവം. ഇനി ഹാൻഡ്ലൂമിൻ്റെ ഒരു കോളറിൻ്റെ ഹാൻഡ്ലൂമാണ്. കഴുകുമ്പോൾ ചുരുങ്ങും. അപ്പം ഇച്ചിരി സൈസ് അല്ലെങ്കിലും ചുരിദാറും പെൻസിൽ പാൻ്റ് ഇതൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി സൈസ് കൂടിയതെടുത്തോട്ടോ. കഴുകുമ്പോൾ ചുരുങ്ങാണ്ടിരിക്കില്ലല്ലോ. ഇപ്പം സ്ട്രെച്ചബിൾ പെൻസിൽ പാൻറ്റൊക്കെ ഇച്ചിരി ചുരുങ്ങണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഡബിൾ എക്സിൽ, എനിക്കിപ്പോൾ 3X വേണമെങ്കിൽ 4 or 5 ഒക്കെ എടുത്താൽ സമാധാനമായിട്ടിരിക്കാം. ചുരുങ്ങാനും കുഴപ്പമില്ലല്ലോ. ചുറ്റും എലാസ്റ്റിക് ആയത് കാരണം ഒരു കുഴപ്പമില്ല, ലൂസൊന്നും വരില്ല. പിന്നെ എത്രയും? 750. മീഡിയം തൊട്ട് 3X വരെ നല്ല രസമുള്ളൊരു കുർത്തി ആട്ടോ. ഒരു മെറൂൺ പെൻസിൽ പാൻറ്റ് കൂടെ ഇട്ടാൽ നല്ല കളറല്ലേ. ഫേസിനൊക്കെ സൂപ്പർ കളർ, നല്ല ചെക്ക്, നല്ല സൂപ്പർ ഹാൻഡ്ലൂം, നല്ല അടിപൊളി സെറ്റ്. അടിപൊളി ഒരു ജോർജറ്റിൻ്റെ ഫ്രോക്ക്. നല്ലൊരു റാണി പിങ്ക്. ഇതിട്ടാൽ മതി കളറ്. നല്ല ഹാൻഡ് വർക്ക് കേട്ടോ, നല്ല ഹാൻഡ് വർക്ക്. ലൈനിങ് ഇട്ട് നല്ല സൂപ്പർ. ഇതൊരു 5 മീറ്ററൊക്കെ വേണം ഇതിങ്ങനെ തയ്ക്കാൻ. റേറ്റ് എത്രയുണ്ട്? 1199 രൂപയുള്ളൂ. ഈ ഹാൻഡ് വർക്കും ചെയ്ത് ഈ ജോർജറ്റ് തയ്ച്ചതിന് 1199 രൂപയുള്ളൂ. നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് തന്നെ 850-900 രൂപയാണ് വെറും സ്റ്റിച്ചിങ് ചാർജ്. നമ്മൾ ഫ്രോക്ക് അടിക്കണേന് മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ വരെയുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ലാഭമാട്ടോ ഇങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ. നല്ലൊരു പേസ്റ്റൽ പിങ്ക്. ഒരു വൈറ്റ് പെൻസിൽ പാൻറ്റ് ഇട്ടാൽ നല്ലൊരു കോട്ടൺ. സൈസ് ലാർജ് തൊട്ട് 3X 799. നല്ല കോട്ടൺ. ഇവിടെ പഫൊക്കെ വെച്ചിട്ടുണ്ട്, അത് കാരണം ഷോൾഡർ ഒന്നും സ്ലിപ്പാവൂല. നല്ലൊരു കോട്ടൺ. നല്ലൊരു റയോൺ മെറ്റീരിയല്. റയോൺ ഇട്ട് പഠിച്ച ഒരു കോട്ടൺ ഇടൂലോ കേട്ടോ. നല്ല സുഖമാണ് പറയണം. റേറ്റ് എത്ര?
ലൈനിങ്ങില്ലേ ലാർജ് തൊട്ട് ഫോറസ്റ്റിൽ വരെ ഇവിടെ ഇത് പഫ് വെച്ചിട്ടുണ്ട്. നല്ല കാരണം ഇങ്ങനെ ഷോൾഡർ ഒക്കെ കറക്റ്റ് ഇരുന്നോളും. നല്ല ബ്ലാക്ക് ബോട്ടിൽ ഗ്രീൻ നല്ല കളേഴ്സ് ആണ്. നല്ല സുഖം ഇടാൻ നല്ല ഇത് സ്മോക്കിങ്ങിന്റെ നല്ല രസാട്ടോ. ഞാൻ ചോദിച്ചത് 3-4 കിട്ടുമോ അർദ്ധി പറഞ്ഞ എടുക്കണമെന്ന്. എനിക്ക് വലിയ ഇഷ്ടമാണ് സ്മോക്കിംഗ്, ഇങ്ങനെ കിട്ടിയില്ല. ഇത് ഈ ഡബിൾ എക്സൽ എക്സലുകാർക്കൊക്കെ ആട്ടോ ഈ സ്മോക്കിംഗ് ആയത് കാരണം അല്ലേ. ഇടുമ്പോ ഇച്ചിരി സൈസ് കൂടി എടുക്കണേ. എക്സല് വേണ്ടവർ ഡബിൾ എക്സൽ എടുക്കണം. അങ്ങനെയാ ഇത് ഇവിടെ ഇങ്ങനെ ഇത് ഇതിങ്ങനെ വലിയെങ്കിലും ഇച്ചിരി ഇങ്ങനെ ഇടുമ്പോ ഇതുണ്ട്. നല്ല മെറ്റീരിയല്, നല്ല റിങ്കിൾ മെറ്റീരിയൽ, ബോംബെ കുർത്തയാണേ. എത്രയാ റേറ്റ്? 850 എക്സല് തൊട്ട് ഇത് ഡബിൾ എക്സല് മാത്രമുള്ളേ. കളേഴ്സ് കാണിക്കാം. അപ്പോ ലാർജ് തൊട്ടുള്ളവർക്ക് ഇത് ബാക്കിൽ ഒരു ടക്കിട്ട് എടുക്കാവുന്നതാണ്. മുന്തിരി കളറ് ഇത് പെട്ടെന്ന് തീരുട്ടോ. ഇത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. ഒത്തിരി വർക്കൊന്നുമില്ല, പക്ഷെ നല്ലൊരു ഡീസന്റ് ലുക്കും. ഇത് നേവി ബ്ലൂ അല്ലേ അതോ ബ്ലാക്കോ? ബ്ലാക്ക്. ഇത് ലൈറ്റ് ബ്ലൂ. ഇതോ ഇതിന്റെ ഡിസൈൻ വ്യത്യാസം അല്ലേ. എക്സലാണ്. വേറെ മാറ്റല്ലേ. ഇത് സ്മോക്കിങ്ങിന്റെ എക്സലിന്റെ ഉണ്ട്. ഇതിന്റെ പ്രിന്റ് വ്യത്യാസം ഉണ്ട്. ഇത് എക്സല്. ഇത് ലാർജ് ഉള്ളവരൊക്കെ എടുത്തു. 800 ആദ്യം കാണിച്ചു. 800 പറഞ്ഞോ. ആദ്യം കാണിച്ച 850. ഇത് 890 നേവി ബ്ലൂ ബേജ് കളറ്. അടിപൊളിയാട്ടോ. നല്ല രസാട്ടോ ഇട്ട് കണ്ട. സൂപ്പർ സംഭവം. ഗ്രാൻഡ് ലുക്കാ. എനിക്കിഷ്ടം സത്യത്തിൽ ഫ്രോക്ക് ഇടാൻ. എനിക്ക് ചുരിദാറിലും നല്ല രസമാണ്. നമ്മൾ വീട്ടിൽ നൈറ്റി ഇടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും ചേരും നൈറ്റി ഒക്കെ. ഒരു ഫ്രോക്ക് മോഡലല്ലേ ഇവിടെ ഫ്രില്ലൊക്കെ വന്ന്. അപ്പോൾ എല്ലാവരും പറയും. അപ്പോൾ ഞാനോടത്ത് എല്ലാവരും ഇങ്ങനത്തെ ഫ്രോക്ക്, ഇപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഫ്രോക്ക്. ഒത്തിരി പേര് ഇടണല്ലേ. ഓ എല്ലാവരും ഇങ്ങനെ ഇട്ടായിരുന്നു എനിക്ക് ഇടാറുന്ന്. നമ്മളെല്ലാവരും എന്നാ കാണിക്കണേന്ന് നോക്കൂലേ. നമുക്ക് അങ്ങനെ നാട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള അങ്ങനെ ഓ എല്ലാവരും എന്നാ പറയും. അങ്ങനെയൊക്കെ ഒരു വിഷമം. ടൂർ പോകുമ്പോൾ എന്തായാലും ഇങ്ങനത്തെ എടുക്കണം. അതിന് വേണ്ടി ഞാൻ എപ്പോഴും 3XL അന്വേഷിക്കണം. ഇത് കോട്ടൺ 750 ലാർജ് തൊട്ട് 3XL. നല്ല കോട്ടൺ, നല്ല എല്ലാത്തിനും പഫൊക്കെ വെച്ചിട്ടുണ്ട്. ലാർജ് തൊട്ട് 3XL വരെ 750. ഇത് റിങ്കിൾ മെറ്റീരിയലില് സിൽവർ വർക്ക്. 1150 ഡബിൾ എക്സലോ ഉള്ളേ. മറൂൺ ബ്ലാക്ക്. അയ്യോ ഒരു കാര്യം മറന്നുപോയി ഷെയർ ചെയ്യാന്ന കാര്യം നിങ്ങൾ മറന്നുപോയോ? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് കുത്തിയാലേ കേട്ടോ. പിന്നെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണം, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യണം, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ ഈ വീഡിയോ പല ദിവസം പിടിച്ചു വയ്ക്കണം. ഏതൊക്കെ മിക്സ് ചെയ്ത് തരണം. ചില ദിവസം ഞാൻ ഷോളും മാറാൻ മറന്നു ഒരേ ഡ്രസ്സ് ഇട്ട് പിടിക്കുമ്പോൾ അപ്പുറം. ഇപ്പം അടുത്ത വീഡിയോയിൽ സമ്മാനമൊക്കെ എടുക്കും ഈ മാസത്തെ. അപ്പം അനൗൺസ് ചെയ്യാം. എപ്പോഴും വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സമ്മാനം എടുക്കലിൻ്റെ കാര്യം ഓർക്കണത്. അതൊക്കെയാണ് ഏറ്റവും വലിയ കുഴപ്പം. ഭയങ്കര ഓർമ്മശക്തിയാണ്. ഇതേ കോട്ടൺ കണ്ടോ. കോഫി ബ്രൗൺ എന്നാ റേറ്റ്? 499 ലൈനിങ് ഇല്ലേ. നല്ല കോട്ടണാ. സൈഡ് ഓപ്പൺ എക്സല് തൊട്ട് ഫോർ എക്സല് 499 രൂപയുള്ളൂ. നല്ല കോട്ടണ. അതിൻ്റെ പ്രിന്റുകൾ നോക്കിക്കേ. പേസ്റ്റൽ ഗ്രീൻ നേവി ബ്ലൂ. നമ്മൾ കുർത്ത എന്തോരം കൊണ്ടുവന്നാലും ഇവിടെ ഭയങ്കര ചിലവാട്ടെ കുർത്തയൊക്കെ. നല്ല കുർത്തകളാണ് നമ്മുടെ. ഇതൊക്കെ ജോർജറ്റിൽ ഒരു സൂപ്പർ വർക്ക് അല്ലേ.
890 ഉള്ള സൂപ്പർ സംഭവം. എത്ര രസമല്ലേ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ 890 ഉള്ളു. ജോർജറ്റിന്റെ കൈക്ക് ലൈനിങ് ഇല്ല, സ്ലിറ്റ് ഇല്ല, എന്ത് ഭംഗിയാലേ. ഒരു ഗോൾഡൻ ബോട്ടം കിട്ടാ, നല്ല ഫങ്ഷൻ വെയർ, നല്ല പേസ്റ്റ് കളർ, എന്ത് ഭംഗിയാ. ഇത് 3XL ആണ്, റിങ്കിൾ മെറ്റീരിയലിലാണ്. ഡബിൾ XL-കാർക്ക് മുതൽ എടുക്കാം കേട്ടോ, ബാക്കിലൊരു ടക്കിട്ടാൽ മതി. 1150, നല്ല പ്രിന്റഡ് റിങ്കിളില്, നല്ല ഇച്ചിരി സിൽവർ ഇട്, ഇതുകൊണ്ട് നല്ല സൂപ്പർ സംഭവമാണ്. അതിൻ്റെ കളേഴ്സ് മുന്തിരി കളറ്, ബ്ലൂ, നല്ല ബ്ലൂ അല്ലേ, നേവി ബ്ലൂ. പ്രിന്റ് വ്യത്യാസമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നോക്കിക്കോണട്ടോ. ബോട്ടിൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീനില് ബാന്ദിനി ഡിസൈനാ. അടിപൊളി റെഡ്, റെഡാണോ അല്ലേ, റെഡാണോ, ഒരു മച്ചന്തയുടെ കൂടെ സൈസ് റെഡ്. ഇനി ബോട്ടങ്ങൾ കാണിക്കാവേ. ഈ ബോട്ടം വന്നിട്ടുണ്ട്, ഇത് എപ്പോഴും ആൾക്കാർ ചോദിച്ചോണ്ടിരിക്കണേ. വർക്ക് ഇങ്ങനെ സൈസോ എക്സൽ തൊട്ട് 4XL വരെയുണ്ട്. എനിക്കൊക്കെ ആണെങ്കിൽ 3 or 4K ആണ് ഞാൻ എടുക്കുകയുള്ളൂ. ഫ്രണ്ടിൽ എലാസ്റ്റിക് ഇല്ല, ഇവിടെ ഇങ്ങനെ നല്ല ബോട്ടാട്ടോ, ഒരു കുഴപ്പമില്ല. എപ്പോഴും എൻകേറിയ ഇതിൻ്റെ സിൽക്കി കോട്ടയുടെ ഷോളൂടെ എടുത്ത ഒരു സെറ്റായിട്ടു. സിൽക്കി കോട്ടയുടെ ഷോള് 499. ഇത് ഇതും എപ്പോഴും ഇവിടെ തിരക്കി വരുമ്പോൾ അറിയാം, മിക്കവാറും കാണലായിരിക്കും, പിന്നെയും പിന്നെ സ്റ്റോക്ക് വൻ. അതിൻ്റെ ഡിസൈൻ ഒന്ന് കാണിച്ചേക്കാവേ. എനിക്കറിഞ്ഞ ഇവിടെ ഇത് ആരെ ഇങ്ങനെ സാധാരണ സംഭവങ്ങളൊക്കെ നമ്മൾ പിന്നെ റീ അടിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ആൾക്കാരെ എടുക്കൂല. ഇത് എപ്പോഴും ഇത് ചോദിച്ചോണ്ട് 499, സൂപ്പർ സംഭവം. ഇനി വൈറ്റ്, വൈറ്റ് കൂടെ ഇതിൻ്റെ കാണിച്ചേക്കാം. ഷോളെല്ലാം അങ്ങ് കാണിക്കാൻ, വൈറ്റ് ബോട്ടം കാണിക്കാം. ദേ വൈറ്റിൻ്റെ 499 സിൽക്കി കോട്ടയുടെ. അതിൻ്റെ ഡിസൈൻ നോക്കിക്കോ, 499. ദേ അടിപൊളി സെറ്റുകൾ. ഇനി സിൽക്ക് ഷോളില് ദേ ഈ ഡിസൈൻ കണ്ടോ, ഫുൾ വർക്ക്. രണ്ടേകാലൊക്കെ കാണും ഷോൾ, അത്രേ കാണുള്ളൂ. 290. രണ്ടേകാലിൽ കൂടുതൽ കാണില്ല. ഞാനിങ്ങനെ അവർ ഷോള് കാണിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ്ടൊക്കെ നോക്കണേ. എൻ്റെ കൈക്ക് ഭയങ്കര നിങ്ങളാലോ, ഇങ്ങനെ ഒരു ഹീറ്റാണ്. നമ്മളെപ്പോഴും എല്ലായിടത്തും ടേപ്പൊന്നും കാണില്ല, അവർ പറയണ വിശ്വസിക്കേണ്ട കാര്യമില്ലോ. രണ്ടേ കാല് കാണും. 290. മഴയുടെ ഒച്ച കേട്ടോ നിങ്ങള്, നിങ്ങൾക്ക് അവിടെ മഴയും കാറ്റും ഒക്കെ ഉണ്ടോ? പെട്ടെന്ന് മഴ പെയ്ത് ഒച്ച കാരണം ഓ എന്റെ ശബ്ദം, യഥാർത്ഥ ശബ്ദം പുറത്തെടുക്കണ്ടോ. 290 കേട്ടോ, ഗോൾഡൻ സോഫ്റ്റ് സിൽക്കില് റോസ്, ഏശപ്പ ആർക്കും കാറ്റും കൊണ്ടോ മഴ കൊണ്ടോ ഒരു ദോഷവും സംഭവിക്കില്ല. നമ്മൾ എപ്പോഴും കാറ്റും മഴയും വരുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കണേ ലോകത്ത് ആർക്കും ഒരു കുഴപ്പവും വരാണ്ടിരിക്കാൻ നമ്മുടെ പ്രാർത്ഥന ദൈവം വിലയേറിയതായിട്ട് കരുതിക്കോളും. പിങ്ക്, നേവി ബ്ലൂ, മജന്ത, റാണി പിങ്ക് അല്ല മെറൂൺ, ബ്ലൂ, പീച്ച്,
ബീച്ച് അല്ലേ, റോസ് കൂടിയ ബീച്ച്. ഗ്രീൻ ജോറി കളേഴ്സ് എന്റെ അമ്മോ, മുന്തിരി കളറ്. ഇനി ഓർഗൻസൈഡ് ഷോള്, ഇതിന്റെ പല പല പ്രിന്റുകൾ നമ്മൾ കാണിച്ചേ. ഇതേ ഓരോ വീഡിയോയിലും ഇതിന്റെ ഒത്തിരി പ്രിന്റ് വന്നായിരുന്നു. ഇതൊക്കെ ഭയങ്കര ഡിമാൻഡായത് കാരണം നമ്മൾ ഇത് അപ്പടി എടുത്തതാ. പേസച്ചാട്ടിന്റെ ഷോള് കിട്ടാനേ പാടാ. റേറ്റ് എത്ര? 650 രൂപയുള്ളു. നല്ല ഹെവി വർക്ക് ഓർഗൻസ ഷോള്, സൂപ്പർ പേസ്റ്റൽ കളർ. ഇതൊരു പേസ്റ്റൽ ഒരു ഗ്രീൻ ബ്ലൂ പോലത്തെ കേട്ടോ. നല്ല നല്ല സൂപ്പർ വർക്കുള്ള ഷോളുകൾ. പീച്ച് പേസ്റ്റൽ ഗ്രീൻ 650 ഉള്ളു. നല്ല ഒരു റണ്ണിങ് മെറ്റീരിയൽ എന്തെടുത്തില്ല എടുത്ത് ഇതിങ്ങനെ ഇട്ടാൽ സൂപ്പർ അല്ലേ. അല്ലേ ഹൈ ഫിനിഷിംഗ് ഉള്ള നല്ല സൂപ്പർ ഷോള്. സോഫ്റ്റ് ആട്ടോ, ഏറ്റവും ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ സോഫ്റ്റാ. ബ്ലൂ ആഷ് പീച്ച് എന്നാ എന്ത് രസമുള്ള പേസ്റ്റ് കളേഴ്സാ. നല്ല നീളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നീളം എന്ന് വെച്ചാ എത്ര കാണുമെന്ന് അറിയാൻ വളം നോക്കാം, കൈ കൊണ്ടളന്ന് നോക്കട്ടെ കേട്ടോ. ഇതേ അവിടെ ചില അവർ കടക്കാർ കാണിക്കണുണ്ട്, ഞാൻ പഠിച്ചതാ കേട്ടോ. ഞാനും അത് പിന്നെ വന്നിങ്ങനെ ചുമ്മാ. ആ ഇത് 2.5 ഉണ്ട് കേട്ടോ, 650. വൈറ്റ് എന്ന് വെച്ചാ ഓഫ് വൈറ്റ്. നല്ല ഒരു പിങ്ക്. പീച്ച് ഇങ്ങനെ കാഞ്ചീപുരത്തി അല്ലപ്പോ സാരി ഇങ്ങനെ വിടത്തി ഇങ്ങനെ അങ്ങിടും. മടക്കി വയ്ക്കുമ്പോ ഒരു ഭംഗി കൊള്ളാം. അവരിങ്ങനെ വീശി ഒന്ന് വിളിക്കുമ്പോ ആ സാരി നമ്മൾ അറിയാണ്ട് എടുക്കുകയെ. അപ്പം തിരിച്ചിങ്ങനെ മടക്കണം, നമുക്ക് ആ ഫോൾഡിങ് പോകൂലേ. അവരിങ്ങനെ മടക്കി എന്നെ കാണിക്കും. എനിക്ക് ട്യൂബ് ലൈറ്റ് കത്താൻ ഇച്ചിരി നേരം സമയം എടുക്കും. എൻ്റെ ചെറുക്കൻ അപ്പം തന്നെ പഠിച്ചെടുത്തു. അവൻ പഠിച്ചിട്ട് കാര്യമുണ്ടോ? അവൻ ഡോക്ടറല്ലേ, അവൻ സെക്കൻഡിനുള്ളിൽ പഠിച്ചെടുക്കും. ക്രീം എനിക്ക് ട്യൂബ് ലൈറ്റ് എല്ലാം കത്തി വരുമ്പോഴത്തേന് ഇച്ചിരി സമയം എടുക്കും. കത്തിയാ പിന്നെ കെടൂല കേട്ടോ. പീച്ച്, പീച്ച് എന്ന് പറഞ്ഞാൽ നല്ല വേറെ വേറൊരു പല പല പീച്ചിട്ടാണ് ഞാൻ പറയണത്. ചാമ്പങ്ങ, ആ ലൈറ്റ് ചാമ്പങ്ങ, ഡാർക്ക് ആകണേന് മുമ്പുള്ള ചാമ്പങ്ങ. ഓ കറക്റ്റ്. അവിടുന്ന് പിള്ളേരെ ഓരോ ഇത് പറഞ്ഞു തന്നെയാ. ആ ഇതിൻ്റെ കളർ പറ പേസ്റ്റൽ ഗ്രീൻ. മൂന്നാല് പേരൊക്കെ ഉണ്ട് ചുമ്മാ ചിരിക്കണല്ലാണ്ട്. അപ്പൊ എന്നെ കുറ്റം വേണ്ട കാര്യമുണ്ടോ? നാല് നൂജൻ ആൾക്കാർ എന്റെ പുറമേക്ക് ഉണ്ട്. എനിക്കാണെങ്കിൽ പിന്നെ ഇത് ലൈലാക്ക്. ഇതേ ബ്ലാക്കിന്റെ ഷോള് 250. നല്ല സ്റ്റഫാട്ടോ. എനിക്കൊരു ഗ്രീനുണ്ട്, നല്ല ഷോളാ. എത്ര കാലമായി ഒരു കംപ്ലൈൻറ്റും ഇല്ല. 250 ഉള്ളേ ബ്ലാക്ക്. നമ്മുടെ ചുങ്കിളി ഷോള്, ഇതിൻ്റെ കുറേ സ്റ്റോക്കാണ് കിട്ടിയിട്ടുള്ളൂ, ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഓറഞ്ച്, ഒരു ബോട്ടിൽ ഗ്രീൻ അങ്ങ് എടുക്കണം. ഈ ഓറഞ്ച് എങ്ങനെ അല്ലെങ്കിൽ വൈറ്റ് ഇടണം. ടോപ്പും ബോട്ടവും വൈറ്റ് ഇട്ടിട്ട് ഈ ചുങ്കിളി ഷോള് ഇടണം. 250 ഉള്ളേ. എല്ലാത്തിനും ടോപ്പും ബോട്ടവും വൈറ്റ് കിട്ടും. എന്നിട്ട് ദൈതം കിട്ടും. റെഡ് ഷിമറുള്ളിൽ നല്ല ചെക്ക് ചെക്ക്. 250. നിങ്ങൾ വൈറ്റ് സങ്കല്പിക്കുക, എന്നിട്ട് ഈ ഷോൾ സങ്കല്പിച്ചേ. 250. അല്ല വേറെ കളറിന് ചേരും കേട്ടോ, ഞാൻ എളുപ്പത്തിൽ പറഞ്ഞ കേട്ടോ. വൈറ്റിൻ്റെ കൂടെ, വൈറ്റിൻ്റെ കൂടെ ആകുമ്പോൾ എല്ലാ കളറും റാണി മജന്ത. ഗ്രീൻ മെറൂ ഈ ഓർഗൻസ ജൂട്ട്, ഇങ്ങനെ ജൂട്ട് ഇതോടെയുള്ള നല്ലൊരു ഷാൾ. റേറ്റ് വലിയ കാര്യമായിട്ടില്ല. ഇത് എത്ര? 250.
നല്ല പേസ്റ്റൽ ഗ്രീൻ. തീ ചൂടോടെ തേച്ചേക്കരുത് കേട്ടോ. ടു ഫിഫ്റ്റി നേവി ബ്ലൂ ക്രീം. നല്ല മഴ അല്ലേ ചേച്ചപ്പ? മഴ വരുമ്പോൾ പറയും മഴ വേണ്ടാന്ന് പറയും, വെയില് വെളിയുമ്പോൾ പറയും ചൂടധികാന്ന് പറയും. ദേ പീച്ച്, എന്ത് ചെയ്യാം? സഫയർ ഗ്രീൻ. ആർക്കൊന്നും കാറ്റും കൂളും കൊണ്ട് നാശനഷ്ടമൊന്നും ഉണ്ടാണ്ടിരുന്നാൽ മതി. എന്ത് കഷ്ടപ്പെട്ടല്ലേ കർഷകരുടെയൊക്കെ കാര്യം. വാഴയൊക്കെ പോയത് കാണുമ്പോൾ, ഞാനൊരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത് അല്ല, എൻ്റെ ചാച്ചൻ ഉദ്യോഗസ്ഥനായിരുന്നു, എൻ്റെ അമ്മച്ചി വലിയ കർഷക സ്ത്രീയാണ്. ഗോൾഡൻ. എനിക്കത് കാരണം ഇഞ്ചി നടാനറിയാം, കച്ചൂലം നടാനറിയാം, മഞ്ഞൾ നടാനറിയാം, എല്ലാം അറിയാം. അവർ ചിരിക്കുക, അവർക്ക് അത്ഭുതം തോന്നുക. ഞാൻ പണിയൂലെന്നോർത്തല്ലേ എല്ലാ പണിയും എനിക്കറിയാം. പശുവിനെ കറക്കാനറിയാം, പശുവിനെ നോട്ടാർന്ന് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പണി. പീച്ച് എല്ലാവരും വിചാരിക്കും നമ്മൾ പണിയില്ല പണിയില്ലെന്ന്. പിന്നെ നമ്മൾ പണിയണ പറയുമ്പോൾ ആൾക്കാർക്കൊരു വിലയില്ല. പണ്ട് പണിയണ കാര്യം കേട്ടോ, ഇപ്പം എങ്ങനെയൊന്നും പണിയില്ല. എല്ലോ ഇതേ നല്ല എല്ലോ. ഇപ്പോഴത്തെ പിള്ളേരും എല്ലാം പണിയെടുക്കുമോ അല്ലേ? അമ്മ മൊബൈലിൽ ഞൊക്കെ നടക്കും. ദേ പാടാമല്ല കളർ. സമയം ഗോൾഡൻ്റെ ഷോള്. ഇത് ഇതെത്ര? നയൻ ഫൈവ് തൊണ്ണൂറ്റഞ്ചിന്റെ ഷോള്. ഇത് 99. ഇത് കറക്റ്റാ. ഇത് സ്റ്റോളാണോ? ചുമ്മാ നെറ്റ് 99 രൂപ. പക്ഷെ അതെനിക്ക് സംശയമല്ല കേട്ടോ. മറ്റത് ഇതൊക്കെ 99 കേട്ടോ. ബ്ലാക്ക് നെറ്റിൻ്റെ 99 ആണോ? ഏഹ്, ഓ ഇതിന് വില കുറവാ. 99, 90 ഉള്ളൂ. നല്ല നെറ്റിൻ്റെ ഷോളല്ലേ വെള്ളകളൊക്കെ. ഇതേ ബ്ലാക്ക്, ഇതെല്ലാം ഇത് 90. ഈ ഷോളുകളുടെ പെൻസിൽ ബോട്ടം നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ്. അത് ചട്ടുപെടൂന്ന് തീർന്നു. അതിൻ്റെ എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. എല്ലാ കളറും കാണിക്കണില്ല. എല്ലാ പേസ്റ്റ് ചാട്ടും വന്നിട്ടുണ്ട്. ദേ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ലേസ് വർക്കുണ്ട്. നല്ല പെൻസിൽ ബോട്ടാണ്. പോക്കറ്റ് ഉണ്ട്. ദേ അടിപൊളി പോക്കറ്റ് രണ്ട്. സ്ട്രെച്ചബിളാണ്. ഇപ്പം എൻ്റെ വണ്ണമുള്ള എന്നെ കാണുമ്പോൾ വണ്ണം കുറവാണ് കേട്ടോ പറയണത്. ഈ കാണാൻ വണ്ണം കേട്ടോ. ശരിക്കും 3XL ഞാൻ എടുക്കണേ, പക്ഷേ 4 എടുക്കണേയായിരിക്കും നല്ല. കഴുകുമ്പോൾ ഇച്ചിരി ചുരുങ്ങുന്നാണ് പറഞ്ഞത്. സ്ട്രെച്ചബിൾ. അപ്പോൾ 4 or 5 എടുത്താലും കുഴപ്പമില്ലായിരിക്കും. 5 എടുത്താൽ ചാടി പോവെന്നറിയാൻ പാടില്ല. ഇത് എത്ര മുതലാണ് സൈസ്? 3XL തൊട്ട് 5XL വരെ. ഇനി അടുത്ത ദിവസം ഇതിൻ്റെ പകുതി കളർ കാണിക്കാം. പിന്നത്തെ ദിവസമൊക്കെ XL തപ്പിക്കൊണ്ട് വരാം. XL ആർക്കും അധികം ഒരുമാതിരി കാലിനൊക്കെ വെച്ച മണ്ണം ഉണ്ടെങ്കിൽ എല്ലൊക്കെ കഴുകുമ്പോൾ ചുരുങ്ങുമ്പോൾ ഭയങ്കര പ്രോബ്ലം. എല്ലിൻ്റെ ഒന്നും ആകാരം കാണാനില്ല. അപ്പോൾ 3XL മുതൽ 5XL വരെ കളേഴ്സ് ശ്രദ്ധിച്ചോട്ടോ. ഇത് പെട്ടെന്ന് തീരും കേട്ടോ. വൈറ്റ് ഒരെണ്ണം ഇവിടുത്തെ കാണിച്ചാലും ഇനി കളേഴ്സ് കാണിച്ചാൽ പോരാ. ബ്ലാക്ക്, ഇത് വർക്കാണ്ട്. പീച്ച്, ഗ്രീൻ കളേഴ്സ് കണ്ടു കേട്ടോ. പല പല കളേഴ്സ്. പേസ്റ്റൽ പീച്ച്, കാപ്പിപ്പൊടി, ബ്രൗൺ, ലൈറ്റ് ആകാശ ബ്ലൂ, സ്കൈ ബ്ലൂ, പേസ്റ്റൽ ഗ്രീൻ, മെറൂൺ. ഇതെനിക്ക് എടുത്താൽ ഇതിന് കറക്റ്റാണ്. ഒരു പെൻസിൽ ബോട്ടം എനിക്ക്. ബോട്ടിൽ ഗ്രീൻ, ആഷ്,
യെല്ലോ നീ ഇനി കളറില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷയില്ല. ക്രീം 599 3X മുതൽ 5X വരെ എല്ലാം കണിച്ചത് കണിച്ചാണോ? അപ്പോൾ ഏഷ്യൻ ബ്രാൻഡ് എല്ലാവരും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.